ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാതാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ വദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9. ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവശ്ച്യുതമിമാമരം പ്രണേമുഃ പാണ്ഡവാ ഭീഷ്മം സാനുഗാ സഹ ചക്രിണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവശ്ച്യുതമിമാമരം നിപതിതം ഭൂമൗ പ്രണേമുഃ പാണ്ഡവാ ഭീഷ്മം സാനുഗാ സഹ ചക്രിണ. ഹരേ കൃഷ്ണ. ദൃഷ്ട്വ ഇപ്രകാരം കണ്ടിട്ട്, നിപതിതം ശയിക്കുന്ന, ഭൂമൗ ഭൂമിയിൽ, ദിവഹ ആകാശത്തു നിന്ന്, ച്യുതം പതിച്ച, ഇവ പോലെ, അമരം ദേവൻ, പ്രണേമുഹു പ്രണമിച്ചു, പാണ്ഡവാഹ പാണ്ഡുപുത്രർ, ഭീഷ്മം ഭീഷ്മദേവനെ, സ അനുഗാഹ ഇളയ ഭ്രാതാക്കളോടൊപ്പം, സഹ കൂടെ, ചക്രിണ ഭഗവാൻ സുദർശന ചക്രം കയ്യിലേന്തിയ. വിവർത്തനം ഭാവാർത്ഥം. എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ. വിണ്ണിൽ നിന്നും പതിച്ച ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ ഭീഷ്മൻ ദർശിച്ച
പാണ്ഡവ രാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളും ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന് മുന്നിൽ പ്രണമിച്ചു. അപ്പോ ഇവിടെ ഈ കോണ്ടെക്സ്റ്റ് എന്താണ്? യുധിഷ്ഠിരന് ആകെ ദുഃഖത്തിലാണ് അല്ലെ. ഇങ്ങനെയാണ് ഞാനാണ് എല്ലാ യുദ്ധത്തിലുള്ള എല്ലാ രാജാക്കന്മാരെയും വധിക്കാൻ കാരണക്കാരനായത് എന്ന ദുഃഖത്തിലാണ് ആരുള്ളത്? യുധിഷ്ഠിര മഹാരാജാവ്. ആ ദുഃഖത്തിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കാനും അതുപോലെ ഭീഷ്മദേവൻ ശരശയ്യയിൽ കിടക്കുവാണ് അല്ലെ. യുദ്ധഭൂമിയിൽ തന്നെ ശരശയ്യയിൽ കിടക്കുവാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വിയോഗ സമയമായി എന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ എല്ലാം അറിയാം അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. അപ്പൊ എന്നെ ആർക്കും അറിയില്ല, പക്ഷെ ഭഗവാൻ എല്ലാവരെയും നന്നായിട്ട് അറിയാമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ആ ഭഗവാന് കൃത്യമായിട്ട് അറിയാം ഭീഷ്മദേവന്റെ വിയോഗ സമയം അടുത്തിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കാനും അതുപോലെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പാണ്ഡവർക്ക് രാജ്യം കിട്ടണമെന്നാണ്. അപ്പൊ അവരെയൊക്കെ വളരെ ഐശ്വര്യപൂർണമായിട്ട് കാണാനും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ അറിയാം. പരമാത്മാവായിട്ടുള്ള ഭഗവാന് എല്ലാം അറിയാം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഈ യുധിഷ്ഠിരനെ അവിടെ എത്തിക്കുക എന്നുള്ളത് ഭഗവാന്റെ ഒരു നിശ്ചയമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇപ്പോ സങ്കടം മാറ്റാൻ ഭഗവാനാൽ ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അതുപോലെ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? വ്യാസദേവനും അതുപോലെയുള്ള ആചാര്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പരിശ്രമിച്ചു യുധിഷ്ഠിരനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അദ്ദേഹത്തിന് സമാധാനം കിട്ടിയില്ല. അങ്ങനെ അവരെല്ലാവരെയും കൂട്ടി ഭഗവാൻ ഇവിടെ യുദ്ധഭൂമിയിൽ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് വന്നു അല്ലെ. അവിടെയാണ് ഇപ്പൊ സന്ദർഭം ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് അവരൊക്കെ വന്നത്? എല്ലാവരും സർവാഭരണ വിഭൂഷിതരായി നല്ല രീതിയിൽ അശ്വത്തെയൊക്കെ അലങ്കരിച്ച നല്ല ഒരു എന്താ പറയുക രഥമൊക്കെ എടുത്തോണ്ടാണ് എല്ലാവരും വരുന്നത് അല്ലെ. വളരെ ആഭരണ വിഭൂഷിതരായിട്ട് സർവ്വ ഐശ്വര്യങ്ങളോടും കൂടിയിട്ടാണ് അവര് ഭീഷ്മദേവന്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോ ഇവിടെ ഭീഷ്മദേവന്റെ അടുത്ത് എത്തിയ സമയത്തുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത് ഈ ശ്ലോകത്തിൽ. ഇവിടെ എന്താ പറയുന്നത്? വിണ്ണിൽ നിന്നും പതിച്ച ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ, അതായത് ഭീഷ്മാചാര്യർ ദർശിച്ച പാണ്ഡവ രാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളും ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന് മുന്നിൽ പ്രണമിച്ചു. അപ്പോ ഭീഷ്മദേവൻ ശരശയ്യയിലാണ് കിടക്കുന്നതെങ്കിലും ഏതുപോലെ തോന്നിച്ചു എന്നാണ് പറയുന്നത്? ആകാശത്ത് നിന്നും താഴേക്ക് വന്ന ഒരു ദേവനെ പോലെ തോന്നിച്ചു എന്നാണ് പറയുന്നത്. ഉപമിച്ചത് അങ്ങനെയാണ്, ഒരു ദേവനെ പോലെ. അതായത് ഒട്ടും ഒരു ക്ഷീണിതനായി നമ്മള് ശരശയ്യയിൽ ഇത്രയും കാലം കിടക്കുന്ന, ഭക്ഷണം കഴിക്കാതെ കിടക്കുന്ന ഒരാളിനെ പോലെയല്ല ഭീഷ്മദേവൻ അവിടെ കാണുന്നത് അല്ലെ. വിണ്ണിൽ നിന്നും പതിച്ച ഒരു ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ എന്നാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഭീഷ്മാചാര്യരെ ദർശിച്ച പാണ്ഡവ മഹാരാജാവ് യുധിഷ്ഠിരനും അതുപോലെ മറ്റ് സഹോദരന്മാരും ഭഗവാനും ഭീഷ്മദേവന്റെ മുന്നിൽ പ്രണമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാൻ എപ്പോഴും എന്താണ്? ഭഗവാൻ ഒന്നും ചെയ്യാനില്ലാത്തവനാണെങ്കിലും ഭഗവാൻ എല്ലാം വിധി പ്രകാരം ചെയ്യുന്ന ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. എല്ലാവരെയും ഭഗവാൻ വേണ്ടും വിധം ആദരിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം പ്രായത്തെ നോക്കും, സ്ഥാനത്തെ നോക്കും ഒക്കെ ഭഗവാൻ ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഭഗവത്ഗീതയിൽ തന്നെ. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ മാതുലപുത്രൻ എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഇളയ സഹോദരനാണെന്ന് മാത്രമല്ല അർജുനന്റെ ഉറ്റ മിത്രവുമാകുന്നു. എന്നാൽ പാണ്ഡവ കുലത്തിലെ ഏവരും ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന കാര്യം മനസ്സിലാക്കിയിരുന്നു. തന്റെ പരമോന്നത പദവിയെക്കുറിച്ച് പൂർണ്ണ ബോധവാനാണെങ്കിൽ തന്നെയും ഭഗവാൻ സദാ മാനവ ആചാരം അനുസരിച്ച് പെരുമാറിയിരുന്നു. ആകയാലാണ് യുധിഷ്ഠിര രാജാവിന്റെ ഇളയ ഭ്രാതാക്കളിൽ ഒരുവൻ എന്ന പോലെ അദ്ദേഹവും മരണാസന്നനായ ഭീഷ്മദേവന്റെ സമക്ഷത്തിൽ വണങ്ങിയത്. അപ്പോ ഇവിടെ വ്യക്തമായിട്ട് പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരികയാണ്, ഭഗവാൻ മാതുലപുത്രനാണ് അല്ലെ. ആർക്ക്? അമ്മയുടെ സഹോദരന്റെ പുത്രൻ. അതാണ് മാതുലപുത്രൻ എന്ന് പറയുന്നത്. ആർക്ക്? യുധിഷ്ഠിര മഹാരാജാവിന്. പക്ഷേ യുധിഷ്ഠിര മഹാരാജാവിനേക്കാൾ ഇളയതാണ് ഭഗവാൻ. അർജുനന്റെ പ്രായമാണ് ഭഗവാന്. അപ്പോ അതുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവിനെയും റെസ്പെക്ട് ചെയ്യാറുണ്ടാര്? ഭഗവാൻ. അതായത് ആ പ്രായത്തെ മാനിച്ചുകൊണ്ട് ഭഗവാൻ അത് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ ഭഗവാനാണെന്നറിയാം. എന്നാലും ഭഗവാൻ എന്ത് ചെയ്യുമായിരുന്നു? യുധിഷ്ഠിര മഹാരാജാവിന്റെ ഇളയ സഹോദരന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഭീഷ്മ പിതാമഹനെയും വണങ്ങി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാ മാനവ ആചാരം അനുസരിച്ചും പെരുമാറിയിരുന്ന ആളായിരുന്നു ആര്? ഭഗവാൻ. അപ്പൊ അദ്ദേഹവും മരണാസന്നനായ ഭീഷ്മദേവന്റെ സമക്ഷത്തിൽ വണങ്ങി. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര ബ്രഹ്മർഷയ സർവേ ദേവർഷയശ്ച സത്തമാ രാജർഷയശ്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുംഗവം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര ബ്രഹ്മർഷയ സർവേ ദേവർഷയശ്ച സത്തമാ
तत्र ब्रह्मर्षये द्रष्टुं भरतपुङ्गवम् राजर्षिप्रार्थने द्रष्टुं भरतपुङ्गवम् हरे कृष्ण। തത്ര അവിടെ ബ്രഹ്മർഷയഃ ബ്രഹ്മർഷികൾ സർവേ സർവരും ദേവർഷയഃ ദേവർഷികൾ ച സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജർഷയഃ രാജർഷികൾ ച അവരും തത്ര അവിടെ ആസൻ സന്നിഹിതരായി ദ്രഷ്ടും ഒരു നോക്ക് കാണാനായി ഭരത രാജാവിന്റെ അനന്തരഗാമികൾ പുങ്കവം മുഖ്യൻ വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭരതവംശജരിൽ മുഖ്യനെ ഭീഷ്മദേവൻ ഒരു നോക്ക് കാണുവാനായി മാത്രം പ്രപഞ്ചത്തിലെ മഹാത്മാക്കളെല്ലാം സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികൾ ബ്രഹ്മർഷികൾ രാജർഷികൾ എന്നിവരെല്ലാം അവിടെ സമ്മേളിച്ചു. അപ്പോ അവിടെ ഭഗവാനും അതുപോലെ യുധിഷ്ഠിര മഹാരാജാവും സഹോദരന്മാരും മാത്രമല്ല വന്നിട്ടുണ്ടായിരുന്നത്, ഒരുപാട് പേര് അവിടെ സന്നിഹിതരായിരുന്നു. ആരൊക്കെയാണ് ഇവിടെ പറയുന്നു? പ്രപഞ്ചത്തിലെ മഹാത്മാക്കളെല്ലാം സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികൾ, ബ്രഹ്മർഷികൾ, രാജർഷികൾ ഇവരൊക്കെ അവിടെ സമ്മേളിച്ചു. അപ്പൊ ഇവരെയൊക്കെ പേരെടുത്ത് പറയുന്നുണ്ട് വരും ശ്ലോകങ്ങളില്. അപ്പോ ഭീഷ്മദേവനെ കാണാനായിട്ട് സത്വഗുണത്തിലുള്ള എല്ലാവരും അവിടെ സന്നിഹിതരായി. ഭാവാർത്ഥം ആത്മീയ നേട്ടങ്ങളിലൂടെ പരിപൂർണത പ്രാപ്തമാക്കിയവരാണ് ഋഷിമാർ. അത്തരം ആത്മീയ നേട്ടങ്ങൾ ഒരു രാജാവാകട്ടെ ഭിക്ഷാന്തേഹി ആകട്ടെ അങ്ങനെ ഏവർക്കും പ്രാപ്തമാക്കാവുന്നതാകുന്നു. ഭീഷ്മദേവനും സ്വയം ബ്രഹ്മർഷികളിൽ ഒരാളും ഭരത മഹാരാജാവിന്റെ അനന്തരഗാമികളിൽ വരിഷ്ഠനുമാകുന്നു. എല്ലാ ഋഷിമാരും സത്വഗുണത്തിൽ അധിഷ്ഠിതരാകുന്നു. അവരെല്ലാവരും ആ മഹായോദ്ധാവിന്റെ മരണാസന വൃത്താന്തം അറിഞ്ഞ് അവിടെ സമ്മേളിച്ചു. അപ്പോൾ ഇവർക്കൊക്കെ ആ ഒരു ഇൻഫർമേഷൻ അല്ലെ, ഭീഷ്മ പിതാമഹൻ ശരീരം ഉപേക്ഷിക്കാൻ പോകുന്ന സമയമായി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് എല്ലാവരും അവിടെ സന്നിഹിതരായിരിക്കുന്നു. അതുപോലെ ഇവിടെയുള്ള ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ്, ആത്മീയ നേട്ടങ്ങൾ ഒരു രാജാവാകട്ടെ ഭിക്ഷാന്തേഹി ആകട്ടെ അങ്ങനെ ഏവർക്കും പ്രാപ്തമാക്കാവുന്നതാകുന്നു. ഇത് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനയിലും പറയുന്നുണ്ട് അല്ലെ, സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും ഒക്കെ ഭഗവാനെ ഭക്തന്മാരാകാൻ സാധിക്കും. അതായത് ഭഗവാനും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വ്യത്യാസവും ഭഗവാൻ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് ഈ ഭക്തിയിൽ എല്ലാവരും വരാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ആർക്കും യോഗ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല. ഭഗവാൻ ആ ഒരു 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും വെച്ചിരിക്കുന്നത് എല്ലാവരും ഭഗവാന്റെ ഭക്തിയിലേക്ക് അവരവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ പറയുന്നു ഭഗവാന്റെ ഭക്തനാകാന്നുള്ളത്, അതായത് ആത്മീയ നേട്ടങ്ങളിലൂടെ പരിപൂർണത പ്രാപ്തമാക്കിയവരാണ് ഋഷിമാർ. അത്തരം ആത്മീയ നേട്ടങ്ങൾ, അതായത് പരിപൂർണത നേടാൻ ആർക്കൊക്കെ സാധിക്കുന്ന പറയുന്ന രാജാവിനും ഭിക്ഷാന്തേഹിക്കും അങ്ങനെ എല്ലാവർക്കും അല്ലെ, ഏറ്റവും മുകളിലും ഏറ്റവും താഴെയും ഇരിക്കുന്നവരെയാണ് ഇവിടെ പറഞ്ഞത്, രാജാവും ഭിക്ഷാന്തേഹിയും. അതിനിടയിലുമുള്ള എല്ലാവർക്കും ഇത് പ്രാപ്തമാക്കാവുന്നതാകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ എല്ലാ ഋഷിമാരും സത്വഗുണത്തിൽ അധിഷ്ഠിതരായിരുന്നു, അവര് അവിടെ സന്നിഹിതരായി എന്ന് പറയുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ എല്ലാവരെയും പേരെടുത്ത് പറയുന്നുണ്ട്, 6ഉം 7ഉം ശ്ലോകങ്ങളില്. ഓം നമോ ഭഗവതേ വാസുദേവായ. പർവതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ. ബൃഹദശ്ശൂരഭരദ്വാജഃ സശിഷ്യോ രേണുകാസുതഃ. വസിഷ്ഠ ഇന്ദ്രപ്രമദഃ ത്രിതോ ഗൃത്സമതോസിതഃ. കക്ഷീവാൻ ഗൗതമോത്രിശ്ച കൗശികോധാ സുദർശനഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പർവതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ. മാതാജി ചൊല്ലിയിട്ടിട്ട് നമ്മൾ ചെല്ലുന്നത്, മാതാജി ചൊല്ലിത്തരും, അതിന് മുന്നേ നിങ്ങൾ ചൊല്ലിയത് കേൾക്കാൻ പറ്റത്തില്ല. ഹരേ കൃഷ്ണ. ഭരദ്വാജഃ സശിഷ്യോ രേണുകാസുതഃ. നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ. ഭരദ്വാജ സശിഷ്യോ രേണുകാസുതഃ. വസിഷ്ഠ ഇന്ദ്രപ്രമദഃ ത്രിതോ ഗൃത്സമതോസിതഃ.
कक्षीवान् गौतमोऽत्रिश्च कौशिकोऽथ सुदर्शनः कक्षीवान् गौतमोऽत्रिश्च कौशिको तथा सुदर्शनः सुदर्शनः। हरे कृष्ण। പർവതഃ പർവതമുനി. അപ്പൊ ഓരോരുത്തരെയും പേരെടുത്ത് പറയാണ് ഈ പറഞ്ഞിരിക്കുന്ന സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികൾ ആരൊക്കെയാണെന്ന് എടുത്തെടുത്ത് പറയാണ്. നാരദഃ നാരദമുനി, ധൗമ്യഃ ധൗമ്യൻ, ഭഗവാൻ ഭഗവാന്റെ അവതാരം, ബാദരായണഃ വ്യാസദേവൻ, ബൃഹദശ്വഃ ബൃഹദശ്വൻ, ഭരദ്വാജഃ ഭരദ്വാജൻ, സശിഷ്യഃ ശിഷ്യന്മാരോടൊത്ത്, രേണുകാസുതഃ പരശുരാമൻ, വസിഷ്ഠഃ വസിഷ്ഠൻ, ഇന്ദ്രപ്രമദഃ ഇന്ദ്രപ്രമദൻ, ത്രിതൻ, ഗൃത്സമതഃ ഗൃത്സമദൻ, അസിതഃ അസിതൻ, കക്ഷീവാൻ ഗൗതമഃ ഗൗതമൻ, അത്രിഹി അത്രി ച കൗശികഃ കൗശികൻ, അഥ പിന്നെ, സുദർശനഃ സുദർശനൻ. വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. പർവതമുനി, നാരദൻ, ധൗമ്യൻ, ഭഗവത് അവതാരമായ വ്യാസദേവൻ, ബൃഹദശ്വൻ, ഭരദ്വാജൻ, പരശുരാമനും ശിഷ്യരും, വസിഷ്ഠൻ, ഇന്ദ്രപ്രമദൻ, ത്രിതൻ, ഗൃത്സമദൻ, അസിതൻ, കക്ഷീവാൻ, ഗൗതമൻ, അത്രി, കൗശികൻ, സുദർശനൻ എന്നിവരെ പോലുള്ള സർവ്വ ഋഷിമാരും സന്നിഹിതരായിരുന്നു. അപ്പോ ഇത്രയും ഋഷിമാര് അവിടെ സന്നിഹിത. ഇതിൽ കുറച്ചു പേരെ നമ്മള് നേരത്തെ രാമായണത്തിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ. പരശുരാമൻ ശ്രീരാമന്റെ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. പരശുരാമൻ ആരാണ്? ചിരഞ്ജീവിയാണ് പരശുരാമൻ. അതുപോലെ അസിതൻ, നമ്മള് ഭഗവത്ഗീതയില് അർജുനൻ പറയുന്നുണ്ട് അസിതോ ദേവലോ വ്യാസഃ അല്ലെ. അസിതൻ, ദേവലൻ, വ്യാസൻ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭഗവാനാണ് എന്ന്. അങ്ങനെയുള്ള ആസിതൻ, അങ്ങനെ കുറച്ചു പേരെ നമുക്ക് പരിചയം ഉണ്ടാവും അല്ലെ. പേര് പർവതൻ. പർവതമുനി പറയുന്നത് ആരാണ്? പാർവതി ദേവിയുടെ അച്ഛനാണ് അല്ലെ. മഹാദേവന്റെ പത്നിയായിട്ടുള്ള പാർവതി ദേവിയുടെ അച്ഛനാണ് പർവതമുനി പറയുന്നത്. അപ്പൊ ഓരോരുത്തരെ എടുത്തെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വലിയ ഒരു പർപ്പോട്ടാണിത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. പർവതമുനി മുതിർന്ന മുനിവര്യന്മാരിൽ ഒരാളായി കരുതപ്പെടുന്നു. അദ്ദേഹം മിക്കവാറും എല്ലായ്പ്പോഴും നാരദമുനിയുടെ സന്തത സഹചാരിയായിരുന്നു. യാതൊരു ഭൗതിക വാഹനങ്ങളുടെയും സഹായമില്ലാതെ വായുവിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഗഗന സഞ്ചാരികളുമാണ് അവരിരുവരും. നാരദനെ പോലെ പർവതമുനിയും ദേവർഷിയാകുന്നു, അഥവാ ദേവന്മാർക്ക് മധ്യയുള്ള ശ്രേഷ്ഠ ഋഷിയാകുന്നു. മഹാരാജാവ് പരീക്ഷത്തിന്റെ പുത്രനായ ജനമേജയ മഹാരാജാവിന്റെ യജ്ഞച്ചടങ്ങിൽ അദ്ദേഹവും നാരദമുനിയോടൊപ്പം സന്നിഹിതനായിരുന്നു. ഈ യജ്ഞത്തിൽ ഭുവനത്തിലെ മുഴുവൻ സർപ്പങ്ങളെയും കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നു. ഭഗവത് മഹാത്മ്യങ്ങൾ ആലപിച്ചുകൊണ്ട് വായുമാർഗം സഞ്ചരിക്കുവാൻ കഴിവുള്ളവരാകയാൽ പർവതമുനിയും നാരദനും ഗന്ധർവരെന്നും വിളിക്കപ്പെടുന്നു. വായുമാർഗം സഞ്ചരിക്കുവാൻ കഴിയുന്നവരാകയാൽ അവർ ദ്രൗപദിയുടെ സ്വയംവരം ആകാശത്തു നിന്നും വീക്ഷിച്ചു. നാരദമുനിയെ പോലെ പർവതമുനിയും ഇന്ദ്രന്റെ സ്വർഗത്തിലെ രാജസദസ് സന്ദർശിക്കുക പതിവായിരുന്നു. പ്രമുഖ ദേവന്മാരിൽ ഒരാളായ കുബേരന്റെ രാജസദസ്സും ഒരു ഗന്ധർവൻ എന്ന നിലയിൽ അദ്ദേഹം ചിലപ്പോഴൊക്കെ സന്ദർശിച്ചിരുന്നു. മഹാരാജാവ് സൃഞ്ജയന്റെ പുത്രിയെ സംബന്ധിച്ച് നാരദനും പർവതമുനിയും ഒരിക്കൽ വിഷമസന്ധിയിലായിരുന്നു. പർവതമുനിയുടെ അനുഗ്രഹത്താൽ മഹാരാജാവ് സൃഞ്ജയന് പുത്ര സൗഭാഗ്യം പ്രാപ്തമായി. അപ്പോ ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് പർവതമുനിയെ കുറിച്ചാണ്. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതില്ല തോന്നുന്നു. അല്ലാതെ തന്നെ കൃത്യമായിട്ട് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രഭുപാദർ എക്സ്പ്ലെയിൻ ചെയ്തു. എന്നാലും ഒരു അറ്റൻഷൻ കിട്ടാൻ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. മുനിവര്യന്മാരിൽ ഒരാളായിട്ട് കരുതപ്പെടുന്നയാളാണ് പർവതമുനി. അദ്ദേഹം നാരദമുനിയുടെ സന്തത ആയിരുന്നു എന്ന് പറയുന്നു. അവർക്ക് എന്ത് വേണ്ടതില്ല, ഒരു എയറോപ്ലെയിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ഗഗന സഞ്ചാരികളാണെന്നാണ് പറയുന്നത്. സ്വമേധയാ ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ പർവതമുനിക്കും ദേവർഷി നാരദനും സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഗന്ധർവന്മാർ എന്ന് കൂടെ പറയാറുണ്ടെന്ന് പറയുന്നു അല്ലെ. അവര് ദേവന്മാർക്ക് മധ്യയുള്ള ശ്രേഷ്ഠ ഋഷിമാരായിരുന്നു. മഹാരാജാവ് പരീക്ഷത്തിന്റെ പുത്രനായ ജനമേജയ മഹാരാജാവിന്റെ യജ്ഞച്ചടങ്ങിൽ, അതായത് ജനമേജയൻ എന്ന് പറയുന്നത് പരീക്ഷത്തിന്റെ മകനായ ജനമേജയൻ സർപ്പങ്ങളെയൊക്കെ കൊന്നൊടുക്കുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, പരീക്ഷിത് മഹാരാജാവ് ഒരു സർപ്പത്തെ ശൃംഗിയുടെ അച്ഛന്റെ കഴുത്തിലിട്ടപ്പോഴാണ് ശാപം കിട്ടിയത് അല്ലെ. പെട്ടെന്ന് തക്ഷകൻ കടിച്ച് മരിക്കാനുള്ളൊരു ശാപം കിട്ടുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ജനമേജയൻ എല്ലാ സർപ്പങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു യാഗം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു യജ്ഞത്തില് ഈ പറഞ്ഞ
പർവ്വതമുനിയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു നാരദരോടൊപ്പം, ബ്രഹ്മർഷി നാരദരോടൊപ്പം. പിന്നെ അതുപോലെ പർവ്വതമുനിയും നാരദമുനിയോടൊപ്പം ഇന്ദ്രന്റെ സ്വർഗത്തിലെ രാജസദസ് സന്ദർശിക്കുമായിരുന്നു. പിന്നെ അതുപോലെ കുബേരന്റെ രാജസദസ്സും. മാതാജി, ഹരേ കൃഷ്ണ. സർപ്പത്തിന്റെ ഒന്നോട് പറയാം, എനിക്ക് നെറ്റ് പോയായിരുന്നു, കേട്ടില്ല ഞാൻ. അതായത് ജനമേജയൻ പരീക്ഷിത് മഹാരാജാവിന്റെ മകനാണ്. പരീക്ഷിത് മഹാരാജാവിന് തക്ഷകൻ കടിച്ചിട്ട് മരിക്കും എന്നാണ് ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നത് ശൃംഗിയുടെ അടുത്തുനിന്ന്. അതുകൊണ്ട് തന്നെ എല്ലാ സർപ്പങ്ങളെയും ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ഒരു യാഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ യാഗത്തില് പർവ്വതമുനി ദേവർഷി നാരദനോടൊപ്പം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പ്രമുഖ ദേവന്മാരായ ദക്ഷയാഗം എന്ന് പറയുന്നതാണോ? ദക്ഷയാഗം അല്ല മാതാജി, ദക്ഷയാഗമല്ല. ആ, ഇന്ദ്രന്റെ സ്വർഗത്തിലെ രാജസദസ് സന്ദർശിക്കാൻ പതിവായിരുന്നു. പ്രമുഖ ദേവന്മാരിൽ ഒരാളായ കുബേരന്റെ രാജസദസ്സും ഒരു ഗന്ധർവൻ എന്ന നിലയിൽ അദ്ദേഹം ചിലപ്പോഴൊക്കെ സന്ദർശിച്ചിരുന്നു. അപ്പോ ഇങ്ങനെ വായുമാർഗം സഞ്ചരിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഗന്ധർവൻ എന്നും കൂടെ അവരെ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോ ഗന്ധർവൻ എന്ന നിലയില് കുബേരന്റെ രാജസദസ്സിലും ആര് പോയിട്ടുണ്ട്? പർവ്വതമുനി പോയിട്ടുണ്ട്. ഒരിക്കൽ സൃഞ്ജയന്റെ പുത്രിയെ, മഹാരാജാവ് സൃഞ്ജയന്റെ പുത്രിയെ സംബന്ധിച്ച് നാരദനും പർവ്വതമുനിയും വിഷമസന്ധിയിലായിരുന്നു. പർവ്വതമുനിയുടെ അനുഗ്രഹത്താൽ മഹാരാജാവിന് പുത്ര സൗഭാഗ്യം പ്രാപ്തമായി. അപ്പോൾ അദ്ദേഹത്തിന് കുട്ടികളില്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് തന്നെ ഇവരുടെ അനുഗ്രഹത്താൽ, അതായത് പർവ്വതമുനിയുടെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് പുത്ര സൗഭാഗ്യം ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നാരദമുനിയെ കുറിച്ച് പറയാണ്. നാരദമുനി പുരാണ ആഖ്യാനങ്ങളുമായി ഒഴിച്ചുകൊള്ളാനാവാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാഗവതത്തിൽ അദ്ദേഹത്തെ കുറിച്ച് വിവരിച്ചിരിക്കുന്നു. പൂർവജന്മത്തിൽ അദ്ദേഹം ഒരു ദാസീപുത്രനായിരുന്നു. എന്നാൽ ശുദ്ധഭക്തരുടെ സത്സംസർഗം മുഖേന അദ്ദേഹം ഭക്തിയുത സേവനത്തിൽ പ്രബുദ്ധനായി എന്ന് മാത്രമല്ല, അടുത്ത ജന്മത്തിൽ അദ്ദേഹം മറ്റാരോടും തുലനം ചെയ്യാനാവാത്ത തരത്തിൽ പരിപൂർണ വ്യക്തിയുമായി തീർന്നു. മഹാഭാരതത്തിൽ അദ്ദേഹത്തിന്റെ നാമം നിരവധി ഇടങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. അദ്ദേഹം ദേവർഷികളിൽ പ്രധാനിയാകുന്നു. ബ്രഹ്മദേവന്റെ സുതനും ശിഷ്യനുമാകുന്നു. ബ്രഹ്മ പരമ്പരയിലെ ശിഷ്യശ്രേണി അദ്ദേഹത്തിൽ നിന്നാണ് വിസ്തൃതമായത്. പ്രഹ്ലാദ മഹാരാജാവ്, ധ്രുവ മഹാരാജാവ് തുടങ്ങി അനേകം വിശ്രുത ഭഗവത് ഭക്തന്മാർക്ക് അദ്ദേഹം ദീക്ഷ നൽകിയിരുന്നു. വേദസാഹിത്യങ്ങളുടെ രചയിതാവായ വ്യാസദേവനും നാരദ മുനി ദീക്ഷ നൽകിയിരുന്നു. വ്യാസദേവൻ മധ്വാചാര്യർ ദീക്ഷ നൽകുകയും അപ്രകാരം മധ്വ സമ്പ്രദായം പ്രപഞ്ചം മുഴുവൻ പ്രചരിക്കുകയും ചെയ്തു. മധ്വ സമ്പ്രദായത്തിൽ ഗൗഡീയ സമ്പ്രദായവും ഉൾപ്പെട്ടിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ മധ്വ സമ്പ്രദായത്തിൽ ഉൾപ്പെടുന്നു. ആകയാൽ ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ തുടങ്ങി മധ്വൻ, ചൈതന്യൻ, ഗോസ്വാമിമാർ മുതലായ എല്ലാവരും ഒരേ ശിഷ്യശ്രേണിയിൽ ഉൾപ്പെടുന്നു. സ്മരണാതീത കാലം മുതൽ ശ്രീ നാരദൻ നിരവധി രാജാക്കന്മാർക്ക് ഉപദേശം നൽകിയിരുന്നു. ഗർഭസ്ഥ ശിശുവായ പ്രഹ്ലാദ രാജാവിനും ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവർക്കും മഹാരാജാവ് യുധിഷ്ഠിരനും ശ്രീ നാരദൻ ശിക്ഷണം നൽകിയതായി ശ്രീമദ് ഭാഗവതത്തിൽ ദർശിക്കാൻ കഴിയുന്നു. അപ്പൊ നാരദ ബ്രഹ്മർഷിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ അല്ലെ. ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ 5ാമത്തെ അധ്യായത്തിലൊക്കെ കണ്ടതാണ്. എന്നാലും ഇവിടെ പറഞ്ഞത് പ്രകാരം ചെറുതായിട്ട് പറയാം. എന്താണ് നാരദ മുനിയെ കുറിച്ച് നമ്മൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഭാഗവതം തന്നെ വിവരിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു അല്ലെ. പൂർവ്വജന്മത്തിൽ അദ്ദേഹം ദാസീപുത്രനായിരുന്നു. ഭക്തി വേദാന്തികളായിട്ടുള്ള ശുദ്ധ ഭക്തരുടെ സംസർഗം കിട്ടിയത് കൊണ്ട് തന്നെ ഭക്തിയിൽ പ്രബുദ്ധനായി. അടുത്ത ജന്മത്തിൽ ആരായിട്ട് വന്നു? സ്വയം ബ്രഹ്മദേവന്റെ പുത്രനായിട്ട് വന്നു അല്ലെ. ബ്രഹ്മദേവന്റെ പുത്രൻ മാത്രമല്ല, ബ്രഹ്മദേവന്റെ ശിഷ്യനും കൂടിയായിരുന്നു എന്ന് പറയുന്നു. അപ്പോ മഹാഭാരതത്തിലും ഭാഗവതത്തിലും ഒക്കെ ദേവർഷിയായിട്ടുള്ള നാരദ ബ്രഹ്മർഷിയെ നമുക്ക് ഒരുപാട് ദിക്കിൽ കാണാം അല്ലെ. ബ്രഹ്മദേവന്റെ സുതനും ശിഷ്യനുമായിരുന്നു. ബ്രഹ്മ പരമ്പരയിലെ ശിഷ്യശ്രേണി അദ്ദേഹത്തിൽ നിന്നാണ് വിസ്തൃതമായത്. അപ്പോ ബ്രഹ്മദേവൻ തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഈ വരുന്ന ശിഷ്യ പരമ്പര ഇത് എങ്ങനെയാണ്? ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്നാണ് പറയുന്നത് അല്ലെ. ആ ഒരു ശിഷ്യ പരമ്പര അദ്ദേഹത്തെ ആണ് വിസ്തൃതമാക്കിയത് എന്ന് പറയുന്നു. പ്രഹ്ലാദ മഹാരാജാവ്, ധ്രുവ മഹാരാജാവ് ഇവരൊക്കെ നാരദ ബ്രഹ്മർഷിയുടെ ശിഷ്യന്മാരാണ്. അവർക്കൊക്കെ ദീക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വേദവ്യാസനും ദീക്ഷ നൽകിയത് നാരദ മുനിയായിരുന്നു. പിന്നെ അപ്രകാരം മധ്വ സമ്പ്രദായം, അതായത് ഈ ഒരു ശിഷ്യ പരമ്പരയിൽ വരുന്നുണ്ട്. മധ്വാചാര്യർക്ക് ആരാണ് ദീക്ഷ നൽകിയത്? വ്യാസദേവനാണ് മധ്വാചാര്യർക്ക് ദീക്ഷ നൽകിയെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം, അതാണ് നമ്മൾ ഈ കൊണ്ടുപോകുന്ന ഈ ഒരു ശിഷ്യ പരമ്പര എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്നവരാണ് ചൈതന്യ മഹാപ്രഭു, ഗോസ്വാമിമാര് മുതലായ എല്ലാവരും ഇതേ ശിഷ്യ പരമ്പരയിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. നാരദൻ നിരവധി രാജാക്കന്മാർക്ക് ഉപദേശം നൽകിയിരുന്നു. ഗർഭസ്ഥ ശിശുവായ പ്രഹ്ലാദ മഹാരാജാവിനും ഭഗവാന്റെ പിതാവായ വസുദേവർക്കും നാരദ ബ്രഹ്മർഷി ഉപദേശം നൽകാറുണ്ട്. അതുപോലെ യുധിഷ്ഠിര രാജാവിനും ശിക്ഷണം നൽകാറുള്ളതായിട്ട് ഭാഗവത്തിൽ കാണുന്നു. അതായത് ഭാഗവത്തിൽ പലയിടത്തും യുധിഷ്ഠിരൻ നാരദ ബ്രഹ്മർഷിയോട് സംശയങ്ങൾ ആരായുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ഒരു ദേവർഷിയാണ് ധൗമ്യൻ അല്ലെ? സമയമില്ല. ഉത്കോചക തീർത്ഥത്തിൽ കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ച ശ്രേഷ്ഠനും പാണ്ഡവ രാജാക്കന്മാരുടെ രാജപുരോഹിതനുമായ ഋഷി. അപ്പോ ധൗമ്യൻ എന്ന് പറയുന്നത് പാണ്ഡവരുടെ രാജപുരോഹിതനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു അല്ലെ. അദ്ദേഹം ഉത്കോചക തീർത്ഥത്തിൽ കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ച വ്യക്തിയായിരുന്നു. ശ്രേഷ്ഠനും പാണ്ഡവ രാജാക്കന്മാരുടെ രാജപുരോഹിതനുമായ ഋഷിയായിരുന്നു ധൗമ്യൻ. അദ്ദേഹം പാണ്ഡവരുടെ നിരവധി ധാർമ്മിക ചടങ്ങുകളിൽ സംസ്കാരം പുരോഹിതനായി വർത്തിച്ചു. ദ്രൗപദിയുടെ വിവാഹ നിശ്ചയ വേളയിൽ പാണ്ഡവരിൽ ഓരോരുത്തരുടെയും പുരോഹിതൻ അദ്ദേഹമായിരുന്നു. പാണ്ഡവർ രാജ്യഭ്രഷ്ടരാക്കപ്പെട്ടപ്പോഴും അദ്ദേഹം സന്നിഹിതനായിരുന്നു എന്ന് മാത്രമല്ല, അവർ ചിന്താക്കുഴപ്പത്തിലായ സാഹചര്യങ്ങളിലൊക്കെ അദ്ദേഹം അവരെ ഉപദേശിച്ചിരുന്നു. എപ്രകാരം ഒരു വർഷം എങ്ങനെ അജ്ഞാതവാസത്തിൽ ഏർപ്പെടണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും അക്കാലത്ത് പാണ്ഡവർ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ കർശനമായി പാലിക്കുകയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധാനന്തരം നിർവഹിക്കപ്പെട്ട പൊതു സംസ്കാര കർമ്മ നിർവഹണത്തിലും അദ്ദേഹത്തിന്റെ നാമം പരാമർശിക്കപ്പെട്ടിരുന്നു. മഹാഭാരതത്തിലെ അനുശാസന പർവ്വതത്തിൽ 127, 15, 16 ശ്ലോകങ്ങൾ. അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന് ധർമ്മത്തെ സംബന്ധിച്ച് സവിസ്തരമായ നിർദ്ദേശങ്ങൾ നൽകി. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ഉചിതനായ ആചാര്യനാണ്. എന്തെന്നാൽ പാണ്ഡവരെ നേരായ ധർമ്മപന്ഥാവിലൂടെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു ഗൃഹസ്ഥനെ ആശ്രമധർമ്മം അഥവാ പ്രത്യേക വർണ്ണത്തിന് അനുയോജ്യമായ തൊഴിൽപരമായ ധർമ്മത്തിന്റെ ശരിയായ പാതയിൽ പുരോഗമനാത്മകമായി വഴി നടത്താൻ ഉദ്ദേശിച്ചുള്ളവരാണ് പുരോഹിതർ. പ്രായോഗിക തലത്തിൽ കുലപുരോഹിതനും ആത്മീയ ഗുരുവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഋഷിമാരും സാധുക്കളും ബ്രാഹ്മണരും അത്തരം കർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഉദ്ദേശിച്ചുള്ളവരാകുന്നു. അപ്പോ ധൗമ്യൻ എന്ന ദേവർഷി ഈ പാണ്ഡവരുടെ രാജപുരോഹിതനായിരുന്നു. അതായത് ഒരു ഗുരുസ്ഥാനീയനാണ്. അദ്ദേഹമാണ് എല്ലാ സമയത്തും ഇവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ. നമ്മള് എല്ലാ കൊട്ടാരത്തിലും ഒരു രാജപുരോഹിതൻ ഉണ്ടാവും അല്ലെ, ഓരോ കാര്യങ്ങൾ. അതായത് അദ്ദേഹം ഒരു ആചാര്യനായിരിക്കും, എന്നാൽ ഒരു രാജാവ് എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളവരുമായിരിക്കും. നമ്മള് ശ്രീരാമസ്വാമിയുടെ അടുത്തും വിശ്വാമിത്രനാണ് വസിഷ്ഠനാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഒരു രാജപുരോഹിതൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഇവിടെയും അങ്ങനെയുള്ള ഒരു പുരോഹിതനായിട്ട്, പാണ്ഡവരുടെ പുരോഹിതനായിട്ട് ധൗമ്യൻ എന്ന് പറയുന്ന ദേവർഷി ഉണ്ടായിരുന്നു. ദ്രൗപദിയുടെ വിവാഹ നിശ്ചയ വേളയിൽ അദ്ദേഹം ഓരോരുത്തരെ, അതായത് പാണ്ഡവർ ഓരോരുത്തരും അവിടെ സന്നിഹിതരായിരുന്നു. പക്ഷെ അർജുനൻ മാത്രമാണ് വിവാഹം കഴിച്ചത് അല്ലെ. അവർക്കൊക്കെ വേണ്ടുന്ന നിർദ്ദേശങ്ങള് കൊടുത്തിട്ടുണ്ടായിരുന്നു ധൗമ്യൻ, അവർക്ക് ഉപദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവര് അജ്ഞാതവാസം ചെയ്യണം, അതായത് ആരും തിരിച്ചറിയപ്പെടാത്ത രീതിയിൽ പോയി ഒരു വർഷം നിൽക്കണം എന്നുള്ളൊരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കൗരവര് അല്ലെ. 12 വർഷം വനവാസവും അത് കഴിഞ്ഞ് 12, 13 എത്രയോ വർഷം വനവാസവും 12 വർഷം പിന്നെ ഒരു വർഷം അജ്ഞാതവാസം അല്ലെ. ഒരു വർഷം അജ്ഞാതവാസം. ആ അജ്ഞാതവാസം സമയത്ത് ഇവരെ ആരും ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും ആര് കൊടുത്തു എന്നാണ് പറയുന്നത്? ധൗമ്യൻ കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇവിടെ മഹാഭാരതത്തില് അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന് ധർമ്മത്തെ സംബന്ധിച്ച് സവിസ്തരമായ നിർദ്ദേശങ്ങൾ നൽകി. അതായത് എങ്ങനെയാണ് ധാർമ്മികം, യുധിഷ്ഠിരൻ എന്ന് പറയുന്നത് ധർമ്മിഷ്ഠനായ രാജാവാണ്. അദ്ദേഹത്തിന് ധർമ്മത്തെക്കുറിച്ചുള്ള ഉപദേശം കൊടുത്തിട്ടുള്ള ആളാണ് ആര്? ധൗമ്യൻ എന്ന് പറയുന്ന ദേവർഷി. അപ്പൊ അത്രമാത്രം ധർമ്മത്തെക്കുറിച്ച് ജ്ഞാനമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. എന്തെന്നാൽ പാണ്ഡവരെ നേരായ പന്ഥ, അതായത് ഗൃഹസ്ഥരായിട്ടുള്ള പാണ്ഡവരെ, അതായത് ഗൃഹസ്ഥാശ്രമികൾക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കാനാണ് ആര് വേണ്ടത്? ആചാര്യന്മാര് വേണ്ടത്. അത് കൃത്യമായിട്ട് ധൗമ്യൻ നിർവഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഇവിടെ മനസ്സിലാക്കുന്നു. ഇനി ബാദരായണൻ, വ്യാസദേവനെ കുറിച്ചും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമുക്കിത് അടുത്ത ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ വായിക്കാം, സമയമായി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
अनंत कोटि वैष्णवृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल। हरे कृष्ण। प्रणाम सर्वं माताजी, हरे कृष्ण, प्रणाम माताजी, प्रणाम हरे नमः माताजी।